നമസ്തെ, മറുപടിയിലേക്ക് സ്വാഗതം. മുതിർന്ന CPM CATU നേതാവ് ശ്രീ MM ലോറൻസിൻ്റെ മകൾ ആഷ ലോറൻസുമായുള്ള അഭിമുഖത്തിൻ്റെ രണ്ടാം ഭാഗത്തിലേക്ക് പ്രേക്ഷകർക്ക് സ്വാഗതം. ഈ ഭരണ തുടർച്ചയിലൊക്കെ അദ്ദേഹം അഭിമാനിക്കുന്നുണ്ടോ? അനിൽ നമ്പ്യാറിനോട് പറഞ്ഞിരുന്നില്ലേ അച്ഛൻ വരുമെന്ന് ഉറപ്പായിട്ട് പറയണ ചാനലിൽ കേട്ടിരുന്നല്ലോ? അതൊക്കെ അവർ ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു. അല്ല, ഇപ്പൊ അപ്പച്ചന്റെ സംരക്ഷണമാണല്ലേ പ്രധാനപ്പെട്ട വിഷയം. എന്നോട് ചോദിച്ചു പാർട്ടിയുടെ ഇൻഫ്ലുവൻസ് എന്താണ് അതിലുള്ളൊരു ഇതെന്ന്, എന്റെ ജോലി കളയിപ്പിക്കാനും. അപ്പൊ എം പി ജയരാജനെ കണ്ടപ്പം അന്ന് മുഖ്യമന്ത്രി വരും, എനിക്ക് കാണാൻ പറ്റുമെന്ന് പറഞ്ഞു, ഇരിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ മിലനെയും വിളിച്ചു വരുത്തി, മുഖ്യമന്ത്രിനെ കാണാപ്പൊ നീ കൂടി വാന്ന് പറഞ്ഞു. പക്ഷെ മുഖ്യമന്ത്രിക്ക് അന്ന് കാണാൻ പറ്റില്ല, നമ്മൾ ഓക്കെയോ എന്തോ പ്രശ്നമൊക്കെ ആയിട്ട് ആരോ മുഖ്യമന്ത്രിനെ കുറച്ച് ഇതൊക്കെ ആയിട്ട് കാണാൻ ആന്ധ്രയിൽ വന്നിട്ടുണ്ടായിരുന്നു പണ്ട് കൊടുക്കാൻ. അപ്പോൾ അവരുമായിട്ടുള്ളൊരു മീറ്റിങ്ങിന് പെട്ടെന്ന് പോയത് കാരണം എന്നോട് എം വി ജയരാജൻ അകത്ത് പോയിട്ട് തിരിച്ചു വന്നിട്ട് പറഞ്ഞത് ഇത് CM പറയണതാണ്, എല്ലാത്തിനും പരിഹാരം ഉണ്ടാക്കാമെന്നും പറഞ്ഞു. പക്ഷേ CM ആയിട്ടിരിക്കുമ്പോൾ പോയ മുഖ്യമന്ത്രി ഞാൻ സെക്രട്ടറി ആയിരുന്നപ്പോൾ കണ്ട ആളല്ല. സെക്രട്ടറി ആയിട്ട് അമ്മയെ ഹോസ്പിറ്റലാക്കിയത് പറയാൻ ചെന്നപ്പം ഞാൻ പറഞ്ഞത് കേട്ടു, ശരി എന്ന് പറഞ്ഞു. അതിൻ്റെ അപ്പുറം ഒന്നും പറഞ്ഞില്ല, വിഷമിക്കേണ്ട, ഞാൻ ലോറൻസിനോട് പറയാം, നോക്കാമെന്നൊന്നും പറഞ്ഞില്ല, ശരി എന്ന് മാത്രം പറഞ്ഞു. പക്ഷെ മുഖ്യമന്ത്രി ആയിരുന്നപ്പോൾ അദ്ദേഹം അങ്ങനെ ആയിരുന്നില്ല. അദ്ദേഹം ഭയങ്കര വാത്സല്യത്തോടുകൂടിയാണ്, ഇപ്പോൾ കണ്ടപ്പോൾ തൊട്ടേ ചിരിയും പോരണത് വരെ ചിരിയായിരുന്നു. ഞാൻ ഭയങ്കര പേടിച്ചിട്ടാണ് ഞാൻ ഞങ്ങൾ ചെന്നത്. എന്നുവെച്ചാൽ പേപ്പറുകാരെല്ലാം പത്രക്കാരൊക്കെ എഴുതി എഴുതി ഭയമായിരുന്നു. അന്ന് കണ്ട സീരിയസ്നെസ് ഇപ്പോൾ ഒന്നും മുഖ്യമന്ത്രിയും കൂടിയല്ലേ, ഭയക്കണമെന്ന് പേടിച്ചിട്ടാണ് പോയത്. മിലനും ഒറ്റയ്ക്ക് പോയി കണ്ടിട്ടുണ്ടല്ലോ. എന്നിട്ട് ഞാനൊരു കത്ത് കൊടുത്തു വിട്ടിരുന്നു മിലന്, എൻ്റെ അടുത്ത് ഡൽഹിയിൽ വെച്ചിട്ട് ഈ അജയകുമാർ എന്ന് പറഞ്ഞ എം പി ഉണ്ട്, ഇപ്പോൾ SC ST കമ്മീഷൻ മെമ്പറാണ്. അയാൾ വളരെ മോശമായിട്ട്, അയാളെ ഇൻട്രൊഡ്യൂസ് ചെയ്തത് സുരേഷ് കുറുപ്പാണ്, വളരെ മോശമായിട്ട് എന്നെ ശല്യപ്പെടുത്തുമായിരുന്നു ഫോൺ ചെയ്ത്. അയാളുടെ ക്വാർട്ടേഴ്സിൽ ചെല്ലാൻ പറഞ്ഞ് വിളിക്കലോട് വിളിക്കലാണ്. ഉമ്മൻചാണ്ടി സാറിന് അറിയാത്, സുരേഷ് കുറുപ്പിനെ അറിയാം, ജേക്കപ്പങ്ങളിനെ അറിയാം, പാമ്പ് കോർപ്പറേഷൻ ചെയർമാൻ ജേക്കപ്പങ്ങൾ എറണാകുളത്ത് വന്നപ്പോൾ പരാതിപ്പെട്ടിരുന്നോ പാർട്ടി? ഇല്ല ഇല്ല, ഞാൻ റിട്ടേൺ കംപ്ലയിൻറ്റ് കൊടുത്തില്ല. അയാൾക്കുള്ള മറുപടി ഞാൻ തന്നെ നേരിട്ട് പോയി കൊടുത്തിട്ടുണ്ടായിരുന്നു, നേരിട്ട് കൊടുത്തു. അയാള് ഇപ്പൊ കഴിഞ്ഞ ഒരു കൊല്ലമാണെന്ന് തോന്നുന്നു ഇന്ത്യൻ എക്സ്പ്രസ്സിൽ അതിനൊരു വാർത്ത വന്നിരുന്നു. അപ്പൊ അയാള് പറയണ അയാളുടെ പേരിൽ ഏതോ ഒരു ട്രേഡ് യൂണിയൻ ലീഡർ ഉണ്ട്, അയാളായിരിക്കും ഇയാളല്ല എന്ന്. ഞാൻ അയാളല്ല എന്ന് പറഞ്ഞിട്ടൊരു സിനിമ ഇറങ്ങിയതുപോലെ. നിഷേധിക്കുമെന്ന് നോക്കട്ടെ, അവരാരെങ്കിലും. മുഖ്യമന്ത്രിക്ക് ഒരു കത്ത് ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നു അന്ന്, എന്നുവെച്ചാൽ പരാതി അന്ന് ഞാൻ കൊടുക്കാനുള്ള മറുപടി കൊടുത്തു. എനിക്ക് ഡൽഹിയിൽ നിന്ന് വന്ന പോലീസ് കേസ് നടത്താനും വെച്ചാൽ കൊടുക്കണമെങ്കിൽ ഡൽഹി പോലീസിൽ കൊടുക്കണം, അയാൾ MP ആണ്, ഞാൻ അവിടെ ഈ കുഞ്ഞു മകനുമായിട്ട് ഒറ്റയ്ക്കാണ്. നമ്മളൊരു പരാതി ഇതുപോലത്തെ കാര്യത്തിനൊക്കെ കൊടുത്താൽ എന്ത് ജെനുവിനിറ്റി അതിലുണ്ടെങ്കിലും നമുക്കൊരു നീതി കിട്ടില്ല ഒരിക്കലും, അത് ഇൻഫ്ലുവൻസിൽ അങ്ങ് തട്ടി തട്ടി പോകും. അപ്പം സുരേഷ് കുറുപ്പ് വന്ന് പറഞ്ഞ് പരാതിയൊന്നും പെടണ്ട, സുരേഷ് കുറുപ്പ് അയാളെ പറഞ്ഞ വാക്കൊന്നും ഞാൻ പറയണില്ല, പക്ഷെ പറഞ്ഞിരുന്നു. പിന്നീടും വിളിച്ച് ശല്യപ്പെടുത്തൽ തന്നെയായിരുന്നു. അങ്ങനെ ഒരു ദിവസം അയാളുടെ ക്വാർട്ടേഴ്സിൽ പോയിട്ട് തന്നെ ഞാൻ മറുപടി കൊടുത്തിട്ടാണ് ഞാൻ പോകുന്നത്. എല്ലാന്ന് അയാളിവിടെ അനിൽ നമ്പ്യാർ ഇപ്പോൾ വിളിക്ക്, ഇവിടെ വരാൻ പറ്റുമെന്ന് ചോദിക്ക്. അയാളിവിടെ ഇരിക്കുമ്പോൾ അനിൽ നമ്പ്യാരുടെ മുഖത്ത് നോക്കി തന്നെ അയാളോട് ചോദ്യം ചോദിക്കാം. ഓക്കെ, എന്നിട്ട് മുഖ്യമന്ത്രിക്ക് ഞാൻ പോയി ഇപ്പോൾ കണ്ടപ്പോൾ കൂടെയുള്ള ഒരാളുണ്ടല്ലോ, വാക്കി ടോക്കി ഒക്കെ ആയിട്ട് എപ്പോഴും കൂടെയുള്ളൊരു സ്റ്റാഫ് ഉണ്ടല്ലോ, അയാളിങ്ങനെ കൂടെ തന്നെ നിൽക്കുമായിരുന്നു. എനിക്ക് പറയാൻ ചെന്ന കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞില്ല. പക്ഷെ പിണറായി വിജയൻ എന്ന് പറഞ്ഞ പേഴ്സണൽ എനിക്കിഷ്ടമാണ്, ഭയങ്കര ഡിസിപ്ലിൻഡ് ആണ് എല്ലാ കാര്യത്തിലും, അച്ചടക്കം ഭയങ്കരമാണ്. പക്ഷേ ഞാൻ കൊണ്ടുപോയ കത്തൊന്നും ഞാൻ പിൻ ചെയ്തിരുന്നില്ല, അതിലൊരു വഴക്ക് പറയോ ദേഷ്യം കാണിക്കോ ഒന്നും ചെയ്യാണ്ട് സ്റ്റാഫിനെ ഏൽപ്പിക്കാണ്ട് സ്വന്തമായിട്ട് പിന്നെടുത്ത് ശാന്തമായിട്ട് അത് കുത്തണ കണ്ടപ്പോൾ ഞാൻ വല്ലാണ്ട് നാണം കെട്ടി പോയോ കേട്ടോ. എന്ന് വെച്ചാൽ ഇത്രയും വലിയൊരാളുടെ അടുത്ത് വരുമ്പോൾ ഞാനത് നോക്കേണ്ടതായിരുന്നല്ലോ, ശ്രദ്ധിച്ച് സ്റ്റേപ്ലെയർ ചെയ്തിരുന്നില്ല, അത് ചെയ്തു വെച്ചു. ആ ഒരു ഇതൊക്കെ എനിക്ക്, ആ ക്വാളിറ്റിയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ അജയകുമാറിൻ്റെ കാര്യം എനിക്ക് പറയണമെന്നുണ്ടായിരുന്നു. ഇതാണ് എനിക്കൊരാളുടെ അടുത്ത് ഒറ്റയ്ക്ക് പോയിട്ട് ഒരു സഹായം ചോദിക്കാൻ പാർട്ടിക്കാരോട് പോലും പറ്റാത്തൊരവസ്ഥയുണ്ട് ഇവിടെ ഈ സൊസൈറ്റിയിൽ നിന്ന് പറയണമെന്നുണ്ട്. ഇയാളിങ്ങനെ കഥൂർപ്പിച്ചിരിക്കുമ്പോൾ എങ്ങനെ മിസ്യൂസ് ചെയ്യുന്നു നമുക്കറിയത്തില്ലല്ലോ. ഞാൻ പറഞ്ഞില്ല, പിന്നീട് ഞാനൊരു കത്ത് കൊടുത്തു വിട്ടു മിലൻ. ഞാൻ ഡൽഹിയിലായിരുന്ന സമയത്ത് മിലൻ ഡൽഹി ഒരു കത്ത് കൊടുത്തു വിട്ടു. അതിൽ ഞാൻ ആദ്യ തുടക്കത്തിൽ എഴുതിയത് ഈ കത്ത് മുഴുവൻ വായിക്കണം, കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ എനിക്ക് പറയാനുണ്ടായിരുന്ന കാര്യം ഈ സ്റ്റാഫിൻ്റെ സാന്നിധ്യം കാരണം ഞാൻ പറയാണ്ടിരുന്നതെന്ന്. മിലനോട് ചോദിച്ചു നോക്കുക, അയാളെ അപ്പം തന്നെ പറഞ്ഞു വിട്ടു, ഐ കോണ്ടാക്റ്റിൽ പറഞ്ഞു പുറത്തേക്ക് പോകാൻ പറഞ്ഞു. ആ സ്റ്റാഫ് പുറത്ത് പോയപ്പോഴാണ് അത് മുഴുവൻ വായിച്ചത്. വായിച്ച് മിലനെ കണ്ടു, പോരാൻ നേരത്ത് ഒന്നും പേടിക്കണ്ട, നീ നമ്മുടെ ആളല്ലേ എന്നും പറഞ്ഞാണ് പറഞ്ഞു വിട്ടത്. അതിന് ശേഷമാണല്ലോ ഈ BJP വേദിയിൽ പോയത്. അവന്റെ സ്വാതന്ത്ര്യത്തിന് പോയി മാറി, എൻ്റെ ജോലി പിറ്റേഴ്സൺ ടെർമിനേറ്റ് ചെയ്തു. പിന്നെ എല്ലാവരും അതൊരു കോൺട്രവേഴ്സിലോട്ട് പോയപ്പോൾ റീഇൻസ്റ്റേറ്റ് ചെയ്തു.
പിന്നീട് ഞാൻ അപ്പൊ തന്നെ പറഞ്ഞിരുന്നു അഡ്വക്കേറ്റിനോട് ഒരു സ്റ്റേ മേടിക്കണം, ഈ പാർട്ടിയുടെ ഒരു രീതി വെച്ചിട്ട് ഇത് ഫ്രീസിങ് ആയിരിക്കും ഈ ഒരു തിരിച്ചെടുക്കൽ. അവരെന്തെങ്കിലും കണ്ടിട്ടുണ്ട്, അവർ 6 മാസം അതിനപ്പുറം ഈ ജോലി ചിലപ്പോൾ പോകാൻ സാധ്യതയില്ല എന്നും പറഞ്ഞിരിക്കുമ്പോഴാണ് ഞാൻ ജന്മഭൂമിയിലൊരു വാർത്ത വന്നു ഇതുമായിട്ട് ബന്ധപ്പെട്ട്. അതിലൊരു ക്ലാരിഫിക്കേഷൻ കൊടുക്കണമെന്ന് എനിക്ക് തോന്നി, കുറച്ചുകൂടി കാര്യങ്ങൾ വരണമെന്ന് തോന്നി. ഞാൻ കുറച്ച് കാര്യങ്ങൾ എൻ്റെ കുട്ടിക്കാല ഓർമ്മകൾ, വിശ്വാസം ഇല്ലാണ്ട് വിശ്വാസത്തിൽ വന്നതും ക്ഷേത്ര ദർശനം, അപ്പച്ചനെ വെട്ടി നിർത്തിയതിന് ശേഷം സഖാക്കൾ സംസാരിക്കാത്തത്, അങ്ങനെ പല കാര്യവും ഈ വീണ ജോർജിൻ്റെ കാര്യമൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ അവരത് അത് പറഞ്ഞു, ഇത് പേപ്പറിലല്ല വരേണ്ടത്, ഒരു വാരികയ്ക്കാണ് കൊടുക്കേണ്ടത് എന്ന് പറഞ്ഞു. കൊടുത്തോട്ടെ എന്ന് ചോദിച്ചു, കൊടുത്തോളാം പറഞ്ഞു. വെച്ചാൽ ഞാൻ എൻ്റെ കൈപ്പടയിൽ എഴുതിയതാണ്, അത് ടൈപ്പ് ചെയ്തതോ ഒന്നുമല്ല, എഴുതി ഒപ്പിട്ട് കൊടുത്തതാണ് ഞാൻ. അപ്പോൾ അത് അങ്ങനെ തന്നെ മെയിൻ ഇത് തന്നെയാണ്, ഒറിജിനൽ കോപ്പി തന്നെയാണ് ഞാൻ അയച്ചു കൊടുത്തത്. പബ്ലിഷ് ചെയ്തത് April 19th, ജനറൽ ഇലക്ഷൻ April 23rd. May 6th എന്നെ ഞാൻ ലഞ്ച് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മാനേജർ ക്യാബിനിലോട്ട് വിളിച്ചത്. അപ്പോഴേ എനിക്ക് തോന്നി ഇതിന് വന്നതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ആണ് വിളിക്കുന്നത്, എന്തെങ്കിലും പണിഷ്മെൻ്റ് ഉണ്ടാവുമെന്ന്. ലാസ്റ്റ് ഉരുള ഞാൻ വായിലോട്ട് വെക്കുമ്പോഴാണ് വിളിക്കുന്നത്. ഞാൻ പറഞ്ഞു ഇതൊന്ന് കഴിച്ചിട്ട് വന്നാൽ മതിയെന്ന് വെച്ചപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞു. ചെന്നപ്പോൾ പറഞ്ഞു നാളെ തൊട്ട് വരണ്ടെന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞു മിലനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു ജോലി പോയി കേട്ടോ, നാളെ തൊട്ട് നമുക്ക് ജോലിയൊന്നും ഇല്ല, ഇനി ജീവിതമൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടിലാവും. ആദ്യത്തെ തിരിച്ചെടുത്തത് രണ്ടാമത്തേത് ആയപ്പോൾ എന്തായാലും ബുദ്ധിമുട്ടാവും, ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് അറിയില്ല, എന്നാലും വിഷമിക്കേണ്ട, എന്തെങ്കിലും വഴി ദൈവം കാണിച്ചു തരുന്നും പറഞ്ഞ് അവനെ വിളിച്ച് പറഞ്ഞു നീ ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. വന്നിട്ട് ഞാൻ MD ഓഫീസിൽ പോയപ്പോൾ അവിടെ MD അവനെ മുമ്പേ സ്ഥലം വിട്ടു കളഞ്ഞു. എന്നെ ഫേസ് ചെയ്യാൻ അയാൾക്ക് പറ്റില്ല എന്ന് വെച്ചാൽ എൻ്റെ അവസ്ഥയൊക്കെ അയാൾക്ക് അറിയാവുന്നതാണ്. അയാളെന്ന് വിളിക്കാൻ കാര്യം കള്ളം പറഞ്ഞു ആ മനുഷ്യന്, അല്ലെങ്കിൽ ഞാൻ സാറിനല്ലാണ്ട് ജയകുമാർ സാറിനെ വിളിച്ചിട്ടില്ല ഒരിക്കലും. ഒരുപാട് കള്ളം പറഞ്ഞു ജനം TV വന്നിട്ട്. ഞങ്ങൾ എന്നെ അങ്ങോട്ട് എവിടെയും മോശമാക്കാൻ നോക്കുക, നമ്മൾ കള്ളം പറയുന്ന ഒരാൾ എന്നൊക്കെ പറഞ്ഞിട്ട് ആശ ലോറൻസ് ആരാണ് ഇത്ര ചർച്ചയാക്കാന്ന് പറഞ്ഞ്. ഞാൻ പെർമനൻറ്റ് സ്റ്റാഫോ MM ലോറൻസിൻ്റെ മോളോ അല്ലെങ്കിലും എനിക്ക് പറയാനുള്ള ഒരു MD 10-5 എൻ്റെ പ്രൊട്ടക്ഷൻ MD ഇതിലാണ് അല്ലേ, MD റെസ്പോൺസിബിലിറ്റിയാണ്. ഇനിയിപ്പോൾ ഈ അപ്പച്ചൻ്റെ സംരക്ഷണം പാർട്ടി ഏറ്റെടുക്കുമോ? പാർട്ടി എറണാകുളം ജില്ലാ സെക്രട്ടറി സി എൻ മോഹനൻ തമ്പ്രാൻ എന്നാണ് അഭിസംബോധന ചെയ്യുന്നത്. പഴയ ഫ്യൂഡൽ വ്യവസ്ഥിതിയിലൊക്കെയാണ് ഈ തമ്പ്രാനും അടിയന്മാരൊക്കെ ഉള്ളത്. കേസരിയിൽ എഴുതിയിരുന്നല്ലോ, കേസരി വായിച്ചിരുന്നു അന്നത്തെ കേസരി എടുത്ത് വായിച്ച അന്നത്തെ ഫ്യൂഡൽ അതൊക്കെയാണ് അവരെന്നെ പെട്ടെന്ന് ജോലി എന്ന് പറഞ്ഞു വിടാൻ കാര്യം. അന്നത്തെ ദിവസം EP ജയരാജനെ പോയി കണ്ടപ്പോഴും എന്നോടും എല്ലോടും ഭയങ്കര പരിഹാസവും പുച്ചുമൊക്കെ ആയിരുന്നു കേട്ടോ. ഞങ്ങളെ കണ്ടപ്പോൾ തന്നെ ഭയങ്കര പരിഹസിക്കലും പുച്ചുവെക്കലൊക്കെ ആയിരുന്നു. ഞാൻ പറഞ്ഞു എനിക്ക് ഈ ജോലിയുള്ളു, ഇത് തിരിച്ച് തന്നൂടെ, MD ഒന്ന് വിളിച്ച് പറഞ്ഞാൽ തീരുമല്ലോ ഈ പ്രശ്നം മന്ത്രി. അപ്പോൾ പറഞ്ഞു എനിക്ക് ഇടപെടാൻ പറ്റില്ല, ഇത് പാർട്ടി തീരുമാനമാണ്, ലേഖനമൊക്കെ കണ്ട് പറഞ്ഞു. ശരി, നിങ്ങൾ PK പിൻവാതിലൂടെ പലരെ നിയമിച്ചിട്ടുണ്ടല്ലോ അദ്ദേഹം, അത് വേണ്ടപ്പെട്ടവരല്ലേ, നമ്മൾ വേണ്ടപ്പെട്ട ലിസ്റ്റിൽ വരത്തില്ലല്ലോ. ഞാൻ ഡൽഹിയിലുള്ളപ്പോൾ ഉമ്മൻചാണ്ടി സാറിനോട് ചോദിക്കുന്നതിന് മുമ്പ് എളമരം കരീമ വ്യവസായ മന്ത്രി ആയിരുന്നപ്പോഴും എനിക്കൊരു ജോലി തരാമോന്ന് നേരിട്ട് വിളിച്ച് ചോദിച്ച ആളാണ് ഫോണിലൂടെ. അപ്പോൾ പറഞ്ഞു ലോറൻസ് പറയട്ടെ എന്ന്. പിന്നെ ഞാൻ അദ്ദേഹത്തിൻ്റെ സെക്രട്ടറിയുടെ നമ്പർ കണ്ടുപിടിച്ച് ഞാൻ ചോദിച്ചു ഇദ്ദേഹം അപ്പച്ചൻ്റെ ഗ്രൂപ്പാണോ വേറെ ഗ്രൂപ്പാണോ എന്ന് ചോദിച്ചാൽ, ശരി അപ്പച്ചനെ താഴ്ത്താൻ വേണ്ടി മകൾക്കൊരു ജോലി എന്നും പറഞ്ഞിട്ട് ചെന്ന് താഴ്ത്താൻ വേണ്ടിയിട്ടാണെങ്കിൽ അത് വേണ്ടാന്ന് വെച്ചിട്ട്. അപ്പോൾ അദ്ദേഹം ചിരിച്ചു, ആ സെക്രട്ടറി ചിരിക്കുക ഫോണിൽ കൂടി ചെയ്തത്. ഞാൻ പിന്നെ എൻ്റെ പുറകെ പോയില്ല, ഒരു വർഷം കൂടി വെയിറ്റ് ചെയ്ത ഉമ്മൻചാണ്ടി സാറ് വരുമല്ലോ അപ്പം ശ്രമിക്കാന്ന് കരുതി ഞാനതങ്ങ് വിട്ടു. ലാസ്റ്റ് ടേമിലായപ്പോഴാണ് ഞാൻ ചോദിച്ചത് പലരെ ഇങ്ങനെ ജോലിക്ക് കയറണം. അപ്പച്ചനൊരിക്കലും പറഞ്ഞു തന്നിട്ടില്ല ഇവിടെ കോപ്പറേഷൻ ഉള്ളത്. എന്നടുത്ത് ഞാൻ എൻട്രൻസ് എഴുതി LLB അഡ്മിഷൻ മേടിച്ചു. അപ്പോൾ അപ്പച്ചൻ പറഞ്ഞു നീ PSC എഴുതുന്നു പറഞ്ഞു. പ്രീഡിയർ കഴിഞ്ഞ സമയത്ത് എപ്പോഴും ആയിരിക്കണം, LLB പഠിക്കുമ്പോഴാണോ എന്ന് അറിയില്ല, എന്തായാലും അപ്പച്ചൻ പറഞ്ഞു നീ PSC എഴുതാൻ കിട്ടും നീ എഴുതുന്ന. അന്ന് എനിക്ക് ഗവൺമെൻറ് ജോലി ഒന്നും നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടല്ലേ ഉള്ളൂ, ഒരു ഡള്ളായിട്ടുള്ളൊരു സ്ഥലത്തിരിക്കുക. ഞാനങ്ങനെ ജോലിക്ക് പോകാൻ ആഗ്രഹിച്ച ആളും അല്ല, എൻ്റെ ജീവിതമാണ് എന്നെ ജോലിയിലോട്ട് എത്തിച്ച. അപ്പച്ചൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല ഇതിൽ കൂടി കയറിക്കോ, അവിടെ നല്ല പൊസിഷനിൽ എത്താം, കാശൊക്കെ കിട്ടും എന്നൊന്നും പറഞ്ഞു തന്നിട്ടില്ല. മറ്റുള്ളവർക്ക് വേണ്ടി അപ്പച്ചൻ വിളിച്ച് പറഞ്ഞാൽ ഞാൻ കേട്ടിട്ടുണ്ട്, വേറെ എല്ലാവർക്കും വേണ്ടിയിട്ട് ജോലി സഹായം പല ബിസിനസ്സുകാരോടൊക്കെ ആരെങ്കിലും ജോലി വരുമ്പോൾ പിന്നെ ഒരു പയ്യനുണ്ട് പറ്റുമെങ്കിൽ എന്തെങ്കിലും ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞങ്ങളുടെ കാര്യമൊന്നും അപ്പച്ചൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല. ഞങ്ങളങ്ങനെ പ്രഷറും കൊടുത്തില്ല എന്ന് വെച്ചാൽ സജി LLB പഠിച്ചു, LLB റെക്കമെൻഡേഷൻ്റെ ആവശ്യമില്ല, പ്രാക്ടീസ് ചെയ്യുക ജയിച്ച് പോകുകയെന്ന് മാത്രം, നല്ലൊരു സീനിയറിനെ കിട്ടുക. അത് ആരായിരുന്നു സജിയുടെ സീനിയർ എന്നൊക്കെ ഞാൻ മറന്നുപോയി. പിന്നീട് സുജ സിവിൽ എഞ്ചിനീയറിങ്ങിന് പഠിച്ചു. സുജ ടെൽക്കിൽ എഴുതിയപ്പോൾ ഗൗരിയമ്മ വിരോധം കൊണ്ട് പറഞ്ഞു ലോറൻസ് എന്തോ മാർക്കിട്ട് കൊടുത്തു, കമ്പ്യൂട്ടറൈസ്ഡ് ഇതൊക്കെ ആയിരുന്നു. അപ്പോൾ അതും വിവാദമായപ്പോൾ അപ്പച്ചൻ പറഞ്ഞു
വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ സുജയുടെ കല്യാണം കഴിഞ്ഞപ്പോൾ അവർ ദുബായിലോട്ട് പോയി. അവിടെ അധ്വാനിച്ച് ജീവിച്ച അവർ നല്ല നിലയിൽ തന്നെയാണ് സാമ്പത്തികമായിട്ടൊക്കെ. അല്ല, ഇപ്പോൾ എത്ര നേതാക്കന്മാരുടെ മക്കൾ ഈ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ വർക്ക് ചെയ്യുന്നു? എൻ്റെ അപ്പൻ സ്വയം പറഞ്ഞു, അപ്പൻ അതിൽ നിന്നൊക്കെ വ്യത്യസ്തനാണെന്ന്. കെ ശൈലജ ടീച്ചറുടെ മകൻ, വേറെ ബന്ധുക്കളൊക്കെ ഉണ്ടല്ലോ കണ്ണൂർ എയർപോർട്ടിൽ. അത് കണ്ണൂരല്ലേ, അത് കെ ശൈലജയുടെ മകനാണ്. ഇതിവിടെ അവര് കണ്ണൂർ, അനിൽ നമ്പ്യാർ കണ്ണൂർക്കാരനല്ലേ. ആ അപ്പൊ പിന്നെ കണ്ണൂർ നടക്കുന്ന ഡോമിനേഷൻ പാർട്ടിയുടെ ഒരു പിടിയൊക്കെ അനിലിന് നന്നായിട്ട് അറിയാൻ പറ്റുമല്ലോ. ലോറൻസ് അങ്ങനെ ഒരു ഇതിൽ പോയിട്ടില്ല. പിന്നെ ലോറൻസിന് ഇപ്പൊ എന്താണ് വോയിസ് ഉള്ളത്? മക്കളുടെ കാര്യങ്ങളിലൊന്നും അദ്ദേഹം ഇടപെട്ടില്ല, മക്കൾക്ക് വേണ്ടി ജോലി ചോദിച്ചിട്ടില്ല അല്ലേ. പക്ഷേ ഈ ഈ എം എം ലോറൻസിന് വേണ്ട പരിരക്ഷ, സംരക്ഷണം പാർട്ടി ഈ സമയത്ത് കൊടുക്കുമോ? കാരണം അദ്ദേഹത്തിൻ്റെ അനാരോഗ്യം കണക്കിലെടുത്തെങ്കിലും. ആ, എനിക്ക് പറയാനുള്ളതും അത് തന്നെയാണ്. അപ്പച്ചൻ്റെ കാര്യം വർഷങ്ങളായിട്ട് ഞാൻ പാർട്ടിയിൽ അറിയിക്കാറുണ്ട്. വീട്ടിൽ ഇങ്ങനെ പ്രശ്നമാണ്, അമ്മയും കൂടി മരിച്ചു പോയി. അമ്മയുടെയും ജീവിതവും മരണമൊന്നും സേഫ് ആയിരുന്നില്ല. അമ്മയുടെ മരണത്തിൽ നിന്നും എന്താ നടന്നതെന്നൊന്നും എനിക്കറിയില്ല. എൻ്റെ അടുത്ത് അതിലും കള്ളമൊക്കെ പറഞ്ഞിട്ടുണ്ട് എല്ലാവരും കൂടി. അമ്മ മരിച്ച സമയവും ഒക്കെ വ്യത്യാസമാണ്. ഞാൻ അതിൻ്റെ ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കാണ്ടിരിക്കാൻ ഞാൻ അമ്മ മണ്ണോട് ചേർന്നു. ഇനി അതിൻ്റെ പുറകെ പോയിട്ട് അമ്മയെ ജീവനോട് എനിക്ക് രക്ഷിക്കാൻ പറ്റില്ല. മെൻറ്റൽ ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുവരാൻ എനിക്ക് ധൈര്യം ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ അമ്മയുടെ ജീവിതം അവിടെ ഉണ്ടായിരുന്നു, ജീവൻ ഉണ്ടായിരുന്നു. ഇത് മരിച്ചു കിടക്കുന്ന ഒരാൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഇനി ഫൈറ്റ് ചെയ്തിട്ട് കാര്യമില്ല. എൻ്റെ ഒരേ ഒരു ഡിമാൻഡ് അമ്മയെ പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ടെന്നായിരുന്നു. പക്ഷെ അമ്മയ്ക്ക് അതൊന്നും ഇഷ്ടമുള്ള ആളല്ലായിരുന്നു. പക്ഷെ അത് നടത്താണ്ടിരിക്കാനൊന്നും പറ്റിയില്ല. അമ്മ ആത്മഹത്യ ചെയ്യുന്ന ആളൊന്നുമല്ല. എൻ്റെ അടുത്ത് എനിക്ക് പ്രശ്നങ്ങൾ വന്നപ്പോൾ ധൈര്യം തന്നിട്ടുള്ള ആളാണ്. ആത്മാവിനെ ഒന്നും നഷ്ടപ്പെടുത്തി കളയാൻ പാടില്ലെന്ന്. അവിടെ എന്താ നടന്നതെന്ന് അറിയില്ല. അമ്മയ്ക്ക് അപകടം പറ്റിയതാണോ, സ്വയം ചെയ്തതാണോ, വേറെ വല്ലവരും ചെയ്തതാണോ എന്നറിയില്ല. അന്ന് പലരും എൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞു നല്ല കാര്യങ്ങളൊന്നും അല്ല കേൾക്കണമെന്നൊക്കെ. ഞാൻ പറഞ്ഞു വിട്ടു കളഞ്ഞേക്ക്, എനിക്കിനി ഒന്നിനും വയ്യ, ഞാൻ ആകെ തളർന്നിരിക്കുവാണ്. ഇന്നലത്തെ പോസ്റ്റിൽ ഞാൻ അതേ വാക്ക് എഴുതി, ഞാൻ ആകെ തളർന്നിരിക്കണം. ഇനി അമ്മ ജീവനോടെ ഇല്ലല്ലോ, അമ്മ രക്ഷപ്പെട്ടു, അത് കഴിഞ്ഞു, അവിടെ നിന്നു. ഇനിയിപ്പോൾ 19 വയസ്സായ അപ്പൻ തൊട്ട് എല്ലാവരും കോടതിയിലും പോലീസ് സ്റ്റേഷനിലും കയറി ഇറങ്ങേണ്ടി വരും. ഞാനേ ഒരു പരാതി കൊടുക്കാനുള്ളൂ. അവരത് പ്രതീക്ഷിച്ചിരുന്നു. അപ്പച്ചൻ അപ്പോഴും പാർട്ടിക്ക് വേണ്ടിയിട്ട്, ഇപ്പോഴും പാർട്ടിക്ക് വേണ്ടിയിട്ടാണല്ലോ പറയണത്. മകളൊന്നും അവിടെ പ്രശ്നമല്ല അപ്പച്ചന്. അതെ, അങ്ങനെ പറയുന്ന ഒരാളുടെ പരിരക്ഷയാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഞാനിത് ആദ്യമായിട്ട് ഒരു കോൺട്രോവേഴ്സിയിലോ അപ്പച്ചനെയോ ആരെയും മോശമാക്കാൻ വേണ്ടിയിട്ട് ഓടിയിട്ട് പോയതല്ല. ഞാൻ വർഷങ്ങളായിട്ട്, മാസങ്ങളായിട്ട് ഞാൻ ഇതിൻ്റെ പുറകെ ഉണ്ടായിരുന്നു. അപ്പച്ചൻ അവിടെ ഓരോ ഇതും, അപ്പച്ചൻ കുറേ നാളായിട്ട് ലെനിൻ സെൻറ്ററിൽ രാവിലെ പോവുക, വൈകുന്നേരം തിരിച്ചു വരണം, ഉച്ചയ്ക്ക് ഊണ് കഴിച്ചിട്ട് അവിടെ കിടന്നുറങ്ങുക. അപ്പച്ചൻ എറണാകുളത്തുള്ളപ്പം എന്നും ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് സൈക്കിളിൽ വരുന്ന അപ്പച്ചൻ എനിക്ക് ഓർമ്മയുണ്ട്, കാറിലും വരുന്ന ഓർമ്മയുണ്ട്. വീട്ടിൽ വന്ന് ഭക്ഷണം കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. ഇത് വീട്ടിൽ നിന്ന് പോയിട്ട് പാർട്ടി ഓഫീസിൽ പോയി ഭക്ഷണം കഴിക്കണം പ്രായമായപ്പം. അതെന്തുകൊണ്ടാണെന്ന് എല്ലാവരും മനസ്സിലാക്കണം. പാർട്ടിക്കാർക്ക് അറിയാമായിരുന്നു, പക്ഷെ ആരും ഒന്നും പറയില്ലായിരുന്നു. പലരും അവിടെ ഇവിടെ നിന്ന് പരിഹസിക്കുന്നുണ്ടായിരുന്നു, ഇയാൾ എന്തിനാണ് ഇങ്ങനെയാണ് പറയുന്നത്, ഇയാളെന്നാ പറയുക, സഖാവ് എന്തിനാണെന്നൊന്നും അല്ല വരണത്, ഇയാൾ എന്തിനാണ് എല്ലാ ദിവസവും ഇവിടെ വരണത്, അവിടെ നിന്ന് ഭക്ഷണം കഴിക്കാമെന്നാണോ ഇല്ലയെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ട് ഞാൻ കരഞ്ഞുകൊണ്ട് പറയോടും പറഞ്ഞു. കെ രാധാകൃഷ്ണൻ, വിജയരാഘവനോടും ഒക്കെ ഞാൻ പറയാറുണ്ട്, ഇത് ശ്രദ്ധിക്കണം, നിങ്ങൾ സീരിയസ് ആയിട്ട് എടുക്കുക, വീട്ടിലെ സിറ്റുവേഷൻ മോശമായിക്കൊണ്ട് ഇരിക്കുവാണെന്ന് പറഞ്ഞു. അങ്ങനെ ഇരുന്നപ്പോഴാണ് അപ്പച്ചൻ ഈ ബന്ധു വീട്ടിലോട്ട് പോകുന്നത്. അപ്പോൾ ഈ അരുൺ എന്ന് പറയുന്ന ആളെ ഞാൻ ഇതുവരെ ജീവനോടെ കണ്ടിട്ടില്ല. ഞാൻ ഈ അപ്പച്ചന് കൃത്യമായിട്ട് ഭക്ഷണം കിട്ടണില്ല, അപ്പച്ചനും എൻ്റെ ലൈഫും സേഫ് അല്ല, വേണ്ട പരിചരണം കിട്ടണില്ല എന്ന് നിരന്തരമായിട്ട് ഞാൻ വിളിച്ചിട്ട് പറയുന്നുണ്ടായിരുന്നു. പി രാജീവ് ജില്ലാ സെക്രട്ടറി ആയിരുന്നതിന് ശേഷം സി എൻ മോഹനൻ വന്നപ്പോൾ പലരും എന്നോട് പറഞ്ഞു അദ്ദേഹത്തിനോടൊന്ന് പറയാൻ പറഞ്ഞു. തമ്പുരാൻ തന്നെ പറയുന്നത് എനിക്കിഷ്ടം, ഞാൻ അങ്ങനെ തന്നെയാണ് കേസരിയിലും എഴുതിയിരുന്നത്. അപ്പോൾ അങ്ങനെ വിളിച്ചു, കാര്യമായിട്ടാണ് സംസാരിച്ചത്. അയാളോടും ഞാൻ പറഞ്ഞു ഞാൻ പേരെ വിളിക്കുന്നുള്ളൂ, സഖാവ് വിളിയൊന്നും ഉണ്ടാവില്ല, വേണമെങ്കിൽ സാറിന്ന് വിളിക്കാന്ന് പറഞ്ഞു. പറഞ്ഞു പേര് വിളിച്ചാൽ മതി. ഞാൻ പറഞ്ഞു മോഹൻ എങ്ങനെ അപ്പച്ചൻ്റെ കാര്യം അറിയില്ല. പറഞ്ഞു ലോറൻസ് പറഞ്ഞാൽ മതി, ഞങ്ങൾ നോക്കാൻ തയ്യാറാണ്, പക്ഷെ അവിടെ ഒരു കുഴപ്പമില്ല. ഞാൻ വിളിച്ച് ചോദിച്ചപ്പോൾ ലോറൻസ് ഇവിടെ ഒരു ബുദ്ധിമുട്ടും ഇല്ലാന്നാണ് പറഞ്ഞതെന്ന്. ഞാൻ പറഞ്ഞു അപ്പച്ചന് അഭിമാനോ അത് കൂടിക്കൂടി വരുമ്പോൾ ദുരഭിമാനം ആവുമോ എനിക്കറിയില്ല. ഇതിൽ രണ്ടിലും ഏതെല്ലാമാണ് അതിൻ്റെ കൃത്യമായിട്ടുള്ള മീനിങ് എനിക്കിപ്പോഴും മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. അഭിമാനം എന്താണ്, ദുരഭിമാനം ഇത് എവിടെയാണ് വരിക എന്നുള്ള. അപ്പച്ചൻ ഇതന്ന് അഡ്മിറ്റ് ചെയ്യണില്ല. ഞാൻ വിളിച്ചു ചോദിച്ചപ്പോൾ പറയും നീ ഇവിടുത്തെ കാര്യമൊന്നും അന്വേഷിക്കേണ്ട, ഇവിടെ എന്നെ നോക്കുന്നുണ്ടെന്ന്. പക്ഷേ ഫോൺ ചെയ്ത് റെക്കോർഡ് ചെയ്തെടുത്തവരെ എന്നെ കേൾപ്പിച്ച് തന്നിട്ടുണ്ട്. അപ്പച്ചന് രാവിലെ കൊടുക്കുന്നത് അപ്പച്ചൻ തന്നെ പറയണത് കേട്ടിട്ടുണ്ട്. എന്താ കഴിച്ചതെന്ന് ചോദിക്കുമ്പോൾ റബ്ബർ പോലത്തെ ഒരു സാധനം, എന്താന്ന് ചോദിക്കുമ്പം പേരറിയില്ല,
മെക്രോണി നമ്മുടെ മക്കൾക്ക് പോലും വല്ലപ്പോഴും മേടിച്ചു കൊടുക്കുന്ന സാധനമാണ് 90 വയസ്സിലെ ഒരാൾക്ക് കൊടുക്കുന്നുള്ളത്. അപ്പോൾ ചോദിച്ചു ഏത്തപ്പഴം പുഴുങ്ങി കഴിച്ചുകൂടെന്ന് അതൊക്കെ തരാൻ പറഞ്ഞു തന്നെ അതൊന്നും ഇവിടെ പറയാൻ പറ്റില്ല, ഇഷ്ടപ്പെടില്ല, ചില കാര്യങ്ങളുണ്ട്, എനിക്കതൊന്നും പറയാൻ താല്പര്യമില്ല, കൂടുതൽ എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ടെന്നും പറഞ്ഞ് ഫോൺ വയ്ക്കും. പാർട്ടി പിണറായി വിജയൻ നേരത്തെ തന്നെ അപ്പച്ചനെ ഓഫർ ചെയ്തിരുന്നു ലോറൻസ് എന്ത് പറഞ്ഞാലും ചെയ്തു തരാമെന്ന്. അപ്പച്ചന് അതും സ്വീകരിക്കാനൊരു മടിയായിരുന്നു. ലാസ്റ്റ് ഇതിലോട്ട് വരെ ഇപ്പം നടന്ന സംഭവം 18-ാം തീയതി വൈകുന്നേരം ഞാനും മോനും എൻ്റെ വീട്ടിൽ നിൽക്കുക. ഈ കോവിഡും ട്രിപ്പിൾ ലോക്ക്ഡൗൺ എവിടെ പോകാനാണ്? ഞങ്ങൾ ഞങ്ങളുടെ ഫ്ലാറ്റിലുണ്ട്. ഒരു വൈകുന്നേരമായപ്പോൾ 2-3 ഫോൺ കോള് വന്നു. അപ്പച്ചൻ ഇങ്ങനെ അവരെ ഒഴിവാക്കി, സജിക്കും കൊണ്ടുപോകാൻ പറ്റില്ല, അഭി എന്തായാലും വീട്ടിൽ നിർത്താൻ സമ്മതിക്കില്ല, സജിക്കും കൊണ്ടുപോകാൻ പറ്റാത്ത സ്ഥിതിക്ക് സൂത്രത്തിൽ ഒഴിവാക്കിയിട്ട് ഇപ്പോൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുക, നീ മോനും വരണമെന്ന്. ഞാൻ കരഞ്ഞുകൊണ്ടാണ് ചോദിച്ചത് എൻ്റെ അപ്പന് എന്തെങ്കിലും പറ്റിയോ എന്ന് വെച്ചാൽ, ഇത്രയും ഈ ഘട്ട കാലമാണ്, പ്രായം ഇതാണ്, കോവിഡൊക്കെ ഉണ്ട്, അപ്പോൾ എന്തെങ്കിലും സീരിയസ് ആണോ എന്ന് അപ്പച്ചന് സംഭവിച്ചെന്ന്. അപ്പോൾ ഒന്നുമില്ല, നീ ശാന്തമായിട്ട് കേക്ക്, നീ വന്ന് നോക്കണമെന്ന് പറഞ്ഞു. അവിടെ ആളെ നിർത്തിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. അനിൽ നമ്പ്യാർ ഒന്ന് പറയും, ഇവിടെ ആരും പുറത്തിറങ്ങാത്ത ഈ സമയത്ത് രാത്രി ഞങ്ങൾ ഞാനീ മകനെയും കൂട്ടിയിട്ട് ട്രിപ്പിൾ ലോക്ക്ഡൗണും കഴിഞ്ഞ് അവിടെ എത്തണമെന്നുണ്ടെങ്കിൽ സ്വപ്ന ദർശനത്തിൽ കൂടി പോയതൊന്നും അല്ലല്ലോ. ഞാൻ എം വി ജയരാജനെയാണ് ആദ്യം വിളിച്ച് പറഞ്ഞത്, അപ്പച്ചനെ ഹോസ്പിറ്റലിലാണ്, ഒന്ന് അന്വേഷിക്കണം. അപ്പോൾ ഞാൻ സി എൻ മോഹനെ ഇപ്പം തന്നെ വിളിക്കാം, സി എൻ മോഹനെ ഒന്ന് കോൺടാക്ട് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അയാളെ വിളിച്ചാൽ എടുക്കുമൊന്നുമില്ല. അപ്പോൾ പറഞ്ഞു ഇന്ന ആൾ വിളിക്കും, എടുക്കണമെന്ന് ഞാൻ പറയാമെന്ന് പറഞ്ഞു. പിന്നെയും വിളിച്ചു, എടുത്തില്ല. പിന്നെ ഞാൻ വിട്ടു, എ വിജയരാഘവനെ വിളിച്ചു. വിജയരാഘവനോട് ഞാൻ പറഞ്ഞു ഇത് എൻ്റെ കാര്യമല്ല, ഇടയ്ക്ക് ഞാൻ എൻ്റെ സങ്കടം പറയാനൊക്കെ വിളിക്കാറുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതെൻ്റെ കാര്യമല്ല, പറഞ്ഞു നിങ്ങളുടെ സഖാവിൻ്റെ കാര്യം, പാർട്ടിക്ക് വേണ്ടി ജീവിച്ചിട്ട് വീട്ടിൽ നിന്നും നാട്ടിൽ നിന്നും പാർട്ടിയിൽ നിന്നും ഒക്കെ ഒന്നും അല്ലാണ്ടൊന്നും ആവണ ഒരു അവസ്ഥയിലൊക്കെ എല്ലാവരും വരും, എന്താന്ന് വെച്ചാൽ ചെയ്തില്ലെങ്കിൽ ഞാനിവിടെ എല്ലാവരും അറിയിക്കുമെന്ന് പറഞ്ഞു. ഇല്ല ഇല്ല ഇപ്പം തന്നെ ഞങ്ങൾ അറിയിക്കാമല്ലോ എന്ന് പറഞ്ഞു. അദ്ദേഹം വിളിച്ചിട്ടുണ്ടാവും, പിന്നെ ഞാൻ വിളിച്ചപ്പോൾ പറഞ്ഞു അത് വേണ്ട കാര്യം ഏർപ്പാട് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് അവിടെ എത്തണ്ടേ? ടാക്സി ചോദിക്കുമ്പോൾ 6,500 രൂപയൊക്കെയാണ് പറയണത്. അപ്പോൾ ട്രെയിനിന് പോകാൻ തീരുമാനിച്ചു. ഞങ്ങൾക്ക് സ്റ്റേഷനിൽ എത്തണമെങ്കിൽ സ്വന്തം വണ്ടിയില്ല, 90 വരെ എത്തണം. ഞാൻ പോലീസിൽ ചോദിച്ചപ്പോൾ അവർക്ക് അങ്ങനെ ഒരു പ്രൊവിഷൻ ഇല്ല, വല്ല വേറെ വല്ല വണ്ടിയും കിട്ടുവാണെങ്കിൽ വിട്ടു തരാമെന്നൊക്കെ പറഞ്ഞു. വല്ല ഓട്ടോയോ ടാക്സിയോ ഒക്കെ കിട്ടാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരുന്നു. രാധാകൃഷ്ണനെ വിളിച്ചു ഈ കാര്യവും പറഞ്ഞു. പറഞ്ഞു വിജയരാഘവനെ ഞാൻ വിളിക്കുമ്പോൾ രാധാകൃഷ്ണൻ അടുത്തുണ്ട്, ജില്ലാ കമ്മിറ്റിയിൽ അറിയിച്ചിട്ടുണ്ട്, ലോറൻസിൻ്റെ അടുത്ത് ഇപ്പോൾ ആളെത്തി കാണും, നിങ്ങൾ പോകാൻ തയ്യാറാവുന്ന പറഞ്ഞിട്ട് പോലീസിലെന്തോ പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ തമ്പാനൂർ സ്റ്റേഷനിൽ ഒരു പ്രീപെയ്ഡ് ഓട്ടോയൊക്കെ വിട്ടുതെന്ന് ഞങ്ങൾ അവിടെ എത്തി. പിറ്റേസം ചെല്ലുമ്പോൾ അവിടെ ബൈസ്റ്റാൻഡറുണ്ട്, വേറെ ആരും ഇല്ല. അപ്പച്ചന് ഉറക്കമായിരുന്നു, പക്ഷെ ശബ്ദം കേട്ട് ഉണന്നു. ഞങ്ങളെ കണ്ടും എപ്പോൾ എത്തി, ഇപ്പോൾ രാത്രിയാണോ പകലാണോ എന്നൊക്കെ ചോദിച്ചു. ഹോസ്പിറ്റൽ റൂമിൽ കണ്ടിന്യൂസ് കിടക്കുമ്പോൾ ആർക്കും അറിയില്ലല്ലോ, അതിൻ്റെ കുഴപ്പം മാത്രം, വേറെ ഓർമ്മക്കുറവിലൊന്നും ആയിരുന്നില്ല. അങ്ങനെ ഞങ്ങളവിടെ ഇരുന്നു. കുറച്ച് കഴിഞ്ഞപ്പം ഞാൻ ഞാൻ പറഞ്ഞു അപ്പച്ചനോട് എനിക്കൊന്ന് സംസാരിക്കണം. അപ്പച്ചൻ എപ്പോഴും എന്നെ ഷൗട്ട് ചെയ്യണ പോലെ ഷൗട്ട് ചെയ്ത് ഞാൻ സൈലൻ്റ് ആവില്ല, അങ്ങനെ ഒച്ചെടുക്കരുത്, ശാന്തമായിട്ട് കേൾക്കണം. അപ്പച്ചനിന് ശാന്തതയാണ് വേണ്ടത്, അല്ലെ എല്ലാം ശാന്തമായിട്ട് തന്നെ ഇരിക്കണം എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു. ഉടനെ പറഞ്ഞു നീ എന്തൊക്കെ എന്നോട് ചെയ്തിട്ടുണ്ടെന്ന് അറിയാമെന്ന്. നമ്മൾ ചെയ്തത് അങ്ങോട്ടും പറയാനുണ്ട് കുറേ കാര്യങ്ങൾ. അത് കാരണം അതിലോട്ടൊന്നും പോകാൻ എനിക്ക് താല്പര്യമില്ല. അപ്പച്ചൻ്റെയും ആരോഗ്യം പ്രായവും കണക്കാക്കുക, എനിക്കും വയ്യാണ്ടാവണം, എന്നെക്കൊണ്ടും പറ്റണില്ല ഇതൊന്നും താങ്ങാൻ. അപ്പോൾ എന്താണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ആ വീട്ടിൽ നിന്ന് ഒഴിവാക്കിയതാണ്. പറഞ്ഞപ്പോൾ അപ്പച്ചൻ ശരിക്കും റിയലി ഷോക്ക്ഡ്, എന്നിട്ട് റൂഫിലോട്ട് നോക്കി കുറേ നേരം കിടന്നു. ഞാൻ പറഞ്ഞു ഇനി അവിടെ പോകരുതെന്ന് പറഞ്ഞു. പോകരുതെന്ന് പറഞ്ഞാൽ ഞാൻ സംസാരിക്കുമ്പോൾ അതിനൊരു പൊളൈറ്റ്നെസ് തോന്നാറില്ല പലർക്കും, പോകാൻ പറ്റില്ല, ഇല്ല ഇടമില്ലാണ്ട് ഇല്ലല്ലോ, പാർട്ടി ഏറ്റെടുക്കണമെന്നല്ലേ പറഞ്ഞത്, പബ്ലിക്കലി പറഞ്ഞത്, അപ്പച്ചൻ തന്നെ പറയണ അങ്ങനെയാണല്ലോ. സി എൻ മോഹനൻ വന്നു, വന്ന് ഡോക്ടേഴ്സും വന്നു, ഞാനും അകത്ത് കയറി. അപ്പോൾ ഞാൻ പറഞ്ഞു അപ്പച്ചനെ നോക്കാൻ ഞാനും മകനും തയ്യാറാണ്. അപ്പോൾ എവിടെ മകൻ എന്ന് ചോദിച്ചു. മകനെ ഒന്ന് നോക്കി, എന്നിട്ട് ഒച്ച എടുത്തിട്ട് പറഞ്ഞു ഇവിടെ ലോറൻസിന് 2 ആൺമക്കളുണ്ട്, അല്ലെങ്കിൽ പാർട്ടി ഉണ്ട് നോക്കാൻ, വേറെ ആരും നോക്കണ്ടെന്ന് പറഞ്ഞു. അന്നേരം ഞാൻ പറഞ്ഞു അമ്മയുടെ കാര്യം ഒന്ന് സൂചിപ്പിച്ചു. അപ്പോൾ അയാൾ പുറത്തോട്ട് ഇറങ്ങി, വീണ്ടും എൻ്റെ ശരീരം ഇങ്ങനെ നേരെ കൈ ചൂണ്ടിയിട്ട് പറഞ്ഞു ഇവിടെ ആരും ഇടപെടണം വേണ്ട, ഇവിടെ 2 ആൺമക്കളുണ്ട് അല്ലെങ്കിൽ പാർട്ടിയുണ്ട്, വേറെ ആരുടെയും ഇതൊന്നും വേണ്ടെന്ന് പറഞ്ഞു. എന്തൊക്കെയോ വാക്കൊക്കെ ഉപയോഗിച്ചു. ഞാൻ പറഞ്ഞു അപ്പോൾ നേരത്തെ പറഞ്ഞ കാര്യം പറഞ്ഞു, ഭരണം കിട്ടിയതിൻ്റെ ഇതെല്ലാം ആണെങ്കിൽ അതൊക്കെ വീട്ടിലും കുടുംബത്തും മതി, സഖാക്കളുടെ അടുത്തും മതി, സോറി എന്നെ പേടിപ്പിക്കേണ്ട, ഞാൻ പാർട്ടി ചെലവിലല്ല ജീവിക്കുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ അയാൾ പോയി, അവിടെ നിന്ന് പോയി. അവിടെ ഇരുന്നുകൊണ്ട് ഞാൻ രാധാകൃഷ്ണനെ വിളിച്ചു, അപ്പച്ചൻ്റെ ഒരു ഫോട്ടോ എടുത്തു, അപ്പച്ചൻ കിടക്കുന്ന അവസ്ഥയുടെ ഒരു ഫോട്ടോ എടുത്തു. ഇതാണ് ഇപ്പോഴത്തെ 2 ആഴ്ച മുമ്പ് ആ ഫോട്ടോ എടുക്കാൻ കാര്യം, 2 ആഴ്ച മുമ്പ് നിന്ന് പൈസ കൊടുത്തത് ആഘോഷമാക്കി ദേശാഭിമാനിയിൽ എല്ലാവരും വന്നു എന്ന് പലരും എന്നോട് വിളിച്ചിട്ട് പറഞ്ഞു. മുഖ്യമന്ത്രി തന്നെ പ്രസ് മീറ്റിങ്ങിൽ പറഞ്ഞു ആ നിന്ന് ഒരാളുടെ എടുത്ത് നോക്കാം ആ ഫോട്ടോ,
ആരെങ്കിലും കൈകൊണ്ടും പിഴു അപ്പച്ചനെ പിടിച്ചില്ല, അപ്പച്ചൻ ഒറ്റയ്ക്കാണ് നിൽക്കുന്നത്. ആൾക്ക് ഇപ്പോൾ പരസ്യം രണ്ടാഴ്ച കൊണ്ടുള്ളൊരു വ്യത്യാസം. ഞാൻ പറഞ്ഞു ഇതാണ് ഇപ്പോഴത്തെ ലോറൻസിൻ്റെ അവസ്ഥ, നിങ്ങളൊക്കെ ഇത് ഇടപെടണമെന്ന് പറഞ്ഞു. ഞങ്ങൾ ഇന്നലെ തന്നെ വീണ്ടും വിളിച്ചല്ലോ, ഇന്നും വിളിച്ചല്ലോ, ആരും വന്നില്ലെന്ന് ചോദിച്ചു. ഇന്നലെ തന്നെ എത്താൻ പറഞ്ഞു, 8 മണിക്കാണ് അവർ തലേന്ന് പറയണത്. പിറ്റേന്ന് ഞാൻ ചെന്നു എന്ന് പറഞ്ഞപ്പോൾ സജി വിളിപ്പിച്ചിട്ടാണ് സി എൻ മോഹൻ എന്നെ ചാടിക്കാൻ വന്നത്, ഭീഷണിപ്പെടുത്താൻ. അല്ലെന്നാണ് എൻ്റെ അനുഭവം, എനിക്കതേ പറയാനുള്ളൂ. പക്ഷേ ഞാനിവിടെ ഒറ്റയ്ക്കും പ്രബലമായിട്ടുള്ള ഭരണം കണ്ടാതെ തുടച്ചു കിട്ടിയ പാർട്ടിയും അപ്പച്ചനും അവരോടൊപ്പം, അപ്പച്ചൻ്റെ 3 മക്കളും അവരോടൊപ്പം, ബന്ധുക്കളും അവരോടൊപ്പം ആകുമ്പോൾ ഞാൻ അമ്മയുടെ കാര്യത്തിൽ ഒറ്റപ്പെട്ടതുപോലെ ഒരു ഒറ്റപ്പെടലിലാണ് ഞാനിവിടെ നിൽക്കുന്നത്. പലരും ഒരു ക്യാൻവാസ് വെച്ച് സ്കെച്ച് ഇട്ട് അവരവർക്ക് ഇഷ്ടമുള്ള കളർ കൊടുക്കുക. ഇനിയും നാടകങ്ങൾ അവിടെ നടക്കും. എന്തായാലും പാർട്ടി സംരക്ഷണം കൊടുക്കുന്നതെന്ന് പ്രതീക്ഷ തന്നെ എനിക്ക്. ഞാൻ പറഞ്ഞില്ല, ഒന്ന് മരിക്കാൻ കിടന്ന 2-3 കാര്യങ്ങളുണ്ട് അനിൽ നമ്പ്യാർ. നിർഭൻ ചക്രവർത്തിയുടെ മരണം എങ്ങനെയായിരുന്നു? ഒരു മൂലയ്ക്ക് കൊണ്ട് തട്ടാനുള്ള അല്ല ലോറൻസ്, അതന്ന് ത്രിപുരയിൽ നടന്നു. അന്ന് ഇതുപോലെ ഓൺലൈനും FB ഒന്നും ഇല്ലാത്ത കാലത്ത് ആ മരണം പത്രവാർത്ത കൂടിയാണ് നമ്മൾ അറിഞ്ഞത്. ഒരു കള്ളിമുണ്ടും ഉടുത്ത് ഒറ്റയ്ക്ക് ഇരിക്കുന്ന ഒരു നിർഭൻ ചക്രവർത്തിയുടെ ഫോട്ടോ വന്നത് എൻ്റെ കൺമുമ്പിൽ ഇപ്പോഴും ഉണ്ട്. അർഗിഷൻ സിംഗ് ശ്വാസം പോകുന്നതിന് മുമ്പ് ശവമഞ്ചം ഒരുക്കിയ പാർട്ടിയാണിത്. അപ്പച്ചനിനി എന്തെങ്കിലുമൊക്കെ പാർട്ടി രഹസ്യം പറയുമെന്ന് അലേർട്ടായിട്ട് മൂത്രം പോകാൻ അല്ല കൺട്രോൾ ഇല്ലാണ്ട് പോണതുകൊണ്ട് ഒഴിവാക്കിയ ആൾക്ക് റെക്കോർഡ് പ്രകാരം കൊണ്ടുവന്നപ്പോൾ ടെമ്പറേച്ചർ ഉണ്ടെന്നാണ് എൻ്റെ അടുത്ത് പറയണത്. ഇന്നലത്തെ പോസ്റ്റിലാണ് ഞാൻ അറിയണ ഓക്സിജൻ ഇല്ലായിരുന്നു എന്ന്. അതിൽ തന്നെ കള്ളവുണ്ട്, ഞാനത് വിശ്വസിക്കുന്നില്ല. ഇവർ പറയുന്നത് പോലെ ഡോക്ടേഴ്സ് ചെയ്യുമോ ഇല്ലെന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ ഓക്സിജൻ്റെ കാര്യം അപ്പച്ചൻ അവിടെ ആരോടും പറഞ്ഞില്ല, ഡോക്ടേഴ്സും ചോദിക്കണ കേട്ടില്ല. ഡോക്ടേഴ്സ് വിസിറ്റിങ്ങിന് വരുമ്പോഴൊക്കെ ഉണ്ടായിരുന്നു. ചൊവ്വാഴ്ച ഒരുപാട് സംസാരിച്ച് അപ്പച്ചൻ ബുധനാഴ്ച ചെല്ലുമ്പം ഉറക്കമായിരുന്നു. ഞങ്ങൾക്ക് സംശയം തോന്നിയിട്ട് ചോദിച്ചു സ്ലീപ്പിംഗ് പിൽസ് കൊടുത്തു എന്ന് ചോദിച്ചപ്പോൾ കൊടുത്തു എന്ന് പറഞ്ഞു. ഡോക്ടർ സി കെ ബാലന് വന്നപ്പോൾ ഞാൻ ചോദിച്ചു സ്ലീപ്പിംഗ് പിൽസ് കൊടുക്കുന്നുണ്ടോ എന്ന് വെച്ചപ്പോൾ ഡോക്ടറാണ് ചികിത്സിക്കുന്നത്, പക്ഷേ ഡോക്ടർ നേഴ്സിനോട് ചോദിച്ചപ്പോൾ ഞാൻ കൊടുത്തിരുന്നു എന്ന്. എന്തിനാണ് സ്ലീപ്പിംഗ് പിൽസ് എടുത്ത് ഉറക്കണേ? എന്നിട്ട് അപ്പച്ചന് ഉറങ്ങിക്കിടക്കാൻ ഞങ്ങളോട് സംസാരിക്കാണ്ടിരിക്കാനായിരിക്കാം. ഇത് അപ്പച്ചന് ഓർമ്മക്കുറവ് തുടങ്ങിയിട്ടുണ്ട്, എന്നാലും എല്ലാ ഓർമ്മയുണ്ട്. ഒരു 5% എങ്കിലും ഓർമ്മക്കുറവ് വരേണ്ട പ്രായമായിട്ടുണ്ട് അല്ലേ? അപ്പോൾ കോർഡിനേറ്റ് ചെയ്ത് എടുക്കാൻ പറ്റില്ല. എന്തൊക്കെയാണ് നടക്കണമെന്ന് അപ്പച്ചന് അറിയില്ല. അവിടെ കൊണ്ടു സ്കാൻ ചെയ്യണോ? 8 toes ബ്രെയിൻ തൊട്ട് കണ്ണും മൂക്കും എല്ലാം സ്കാൻ ചെയ്തു, ഒരു കുഴപ്പം ഇല്ലാന്ന് പറഞ്ഞ് പ്രായത്തിൻ്റെ ഔഷധം മാത്രമേ ഉള്ളൂന്ന്. പക്ഷേ ഫിസിയോതെറാപ്പി തുടങ്ങി. ഈ ട്രീറ്റ്മെൻറ്റ് കണ്ടിന്യൂസ് ആയിട്ട് ഇനി ഹോസ്പിറ്റലിൽ ഇടാനാണ് തീരുമാനം എന്നുള്ളത് അറിയണം. പിന്നെ ഡിസ്ചാർജ് ചെയ്ത ഈ മോഹനൻ പറഞ്ഞതുപോലെ, ആ തമ്പുരാൻ പറഞ്ഞതുപോലെ, ആൺമക്കളാണ് നോക്കണമെങ്കിൽ അബിക്ക് നോക്കാൻ പറ്റില്ല എന്നുള്ളത് ഈ കേരളത്തിലെ അബീനെ അറിയണവർക്കും ആ വീട്ടുകാരെ അറിയുന്നവർക്കും അറിയാം. അബി അങ്ങനത്തെ ഒരു മിസറബിൾ സിറ്റുവേഷനിലാണ്. സജി വേണം കൊണ്ടുപോകാൻ, സജി കൊണ്ടുപോയില്ല എന്നുള്ള സജിയുടെയും ഭാര്യയുടെയും തീരുമാനത്തിന് ആശ്രയിച്ചിരിക്കും. അപ്പച്ചൻ മോഹനോട് തന്നെ എൻ്റെയും കൂടി പ്രസൻസിൽ പറഞ്ഞു, മോഹൻ എനിക്കൊരു മുറി വേണമെന്ന്. പോരുന്ന ദിവസം ഞാൻ പറഞ്ഞു, അപ്പച്ചൻ്റെ പാർട്ടി പഴയ പാർട്ടിയല്ല, ഞാൻ നേരത്തെ പറഞ്ഞതാണ് റിപ്പീറ്റ് ചെയ്യണം, കോടാനുകോടികളുള്ള പാർട്ടി. അപ്പച്ചന് ഞാൻ പോസ്റ്റിൽ എഴുതിയിരുന്നു, അപ്പച്ചനൊരു വരാന്തയും പൂക്കളും ഒക്കെ ഉള്ളൊരു വീട് എടുത്ത് കൊടുത്ത, ഫ്ലാറ്റൊന്നും അപ്പച്ചന് ഇഷ്ടപ്പെടില്ല, ഫ്ലാറ്റ് ജീവിതമൊന്നും ആയിരിക്കില്ല അപ്പച്ചന് ഇഷ്ടപ്പെടുക. അപ്പച്ചന് ഈ ബൈസ്റ്റാൻഡർ മാത്രം പോരാ, എൻ്റെ ഡിമാൻഡെന്നും പറഞ്ഞ് ഞാൻ പറയണതാണ് എൻ്റെ അപ്പനോടുള്ള ഇതുകൊണ്ട്. അവൾ ആരാണിത് പറയാമെന്നും പറഞ്ഞ് ഇനി കമൻറ്റ് വരും. പക്ഷെ ഞാൻ എപ്പോഴും വീണ്ടും പറയാം, അപ്പച്ചന് ഒരു ബൈസ്റ്റാൻഡർ മാത്രമല്ല പോരണേ വേണ്ടത്. ഫുഡ് കൊടുക്കാൻ വെക്കാൻ ഒരാൾ വേണം. അയാൾ പാചകം കൂടി പോയി നോക്കുമ്പം ഇദ്ദേഹത്തിൻ്റെ അടുത്ത് ആരും ഉണ്ടാവില്ല. ഞങ്ങൾ നിൽക്കെ മിലനും അയാളും ഫോൺ വന്നിട്ട് പുറത്തായിരുന്നു. ജോസ് എന്നയാളുടെ പേര്, ജോസ് എന്ന് വിളിച്ചപ്പോൾ ഞാൻ എണീറ്റ് ഓടിച്ചെന്നു. അപ്പച്ചന് എന്താ വേണ്ട, ഞാൻ എടുത്ത് തരാം, വെള്ളം വേണോ? അപ്പോൾ പറഞ്ഞു നിനക്ക് സഹായിക്കാൻ പറ്റില്ല എന്ന്. അപ്പച്ചന് യൂറിൻ പാസ് ചെയ്യണമായിരുന്നു, ഒരു മകൾക്ക് അതിന് സഹായിക്കാൻ പരിമിതിയുണ്ട്. അപ്പോൾ അപ്പച്ചൻ്റെ അടുത്ത് 24 hours ഒരാളെ വേണം. അയാൾ അടുക്കള കാര്യവും അപ്പച്ചൻ്റെ വാഷിങ്ങും ഇതെല്ലാം കൂടി ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതിനൊക്കെയുള്ള പൈസയ്ക്കൊക്കെ പാർട്ടി ചെയ്യണം അല്ലെങ്കിൽ ആൺമകൻ ചെയ്യണം, ആൺമക്കൾ രണ്ടുപേരും. പിന്നെ എന്നോട് ഇത് വേണ്ടാന്ന് പറയാൻ ഈ മോഹനൻ തമ്പുരാൻ ആരാണ്? അപ്പച്ചന് നിന്നെ എന്നെ വേണ്ടാന്ന് ഇപ്പം പറയിപ്പിച്ചതാണ് അവർ. എൻ്റെ അടുത്ത് ഈ മകള് വേണ്ടാന്ന് പറയാൻ ഈ മതിൽ കെട്ടിയവരാ എന്ത് മര്യാദയുടെ പുറത്താ പറഞ്ഞ്? എന്ത് മര്യാദയുടെ പുറത്താ പറഞ്ഞ്? ഇന്നലത്തെ പോസ്റ്റിൻ്റെ പുറകിൽ അപ്പച്ചൻ്റെ കൺസെൻറ് ഉണ്ട്. അപ്പച്ചനോട് സജിയോ പാർട്ടിക്കാരോ പോയി പറഞ്ഞു കാണും, സഖാവേ അല്ലെങ്കിൽ അപ്പച്ച ഞങ്ങൾക്ക് നാണക്കേടായി, അപ്പച്ചൻ ഇതിനെ പ്രതികരിക്കണമെന്ന് പറയുമ്പോൾ അപ്പച്ചനല്ല എഴുതുന്നത്. കുറേ നാളായിട്ട് അരുൺ ആൻ്റണി എന്ന് പറഞ്ഞ അയാളാണ് ഇത് എഴുതി കൊടുക്കണമെന്നൊക്കെ അപ്പച്ചൻ പറഞ്ഞിട്ടുണ്ട്. ആ അപ്പച്ചൻ്റെ പഴയ പോസ്റ്റ് എടുത്ത് നോക്കാം. മനസ്സിലെ മനസ്സോടെ എന്ന് വെച്ചാൽ അപ്പച്ചൻ്റെ എൻ്റെ അടുത്തുള്ള ഒരു ദേഷ്യം അത് കൂട്ടിയെടുത്തു. അതൊക്കെ പുരാണങ്ങളും ബൈബിളിൽ എഴുതിയിട്ടില്ല, മക്കൾ തമ്മിൽ അപ്പനെ ചതിച്ചിട്ട് ബൈബിളിൽ പോലും തുടങ്ങണ കഥ അങ്ങനെ തന്നെയാണ്. ബ്ലൈൻഡായിട്ട് അപ്പനെ ചതിച്ച് സ്വത്തും പായസവും കൊണ്ട് കൊടുത്ത് സ്വത്ത് തട്ടിയെടുക്കണ മക്കളെ പറ്റിയുള്ള കഥകളിലാണ് തുടങ്ങണത്. ഇനി സാധാരണ വീട്ടിൽ ഇതൊക്കെ നടക്കില്ല, ഞങ്ങളെ ഇത്ര പരിഹസിക്കേണ്ട എന്തിനാണ് സമൂഹം?
എന്നെ എന്തിനാണ് ഇങ്ങനെ എന്നെ മകനെ ഒറ്റപ്പെടുത്തി കളയണം എല്ലാവരും. അമ്മയില്ല എനിക്ക്. അതുമാത്രം ഏറ്റവും സങ്കടം. എല്ലാവരും ചുറ്റും അപ്പച്ചനി ക്രൂരത ചെയ്യരുതായിരുന്നു. ഞങ്ങൾ ഓടിപ്പടിച്ച് കാണാൻ ചെന്നു. തിരിച്ചിവിടെ എത്തിയപ്പോഴും ഞങ്ങൾ ഞാൻ മില്ലിനോട് പറഞ്ഞു നമ്മൾ എത്തിയെന്ന് വിളിച്ച് പറ കൊണ്ടുവന്ന മീൻ കഴിച്ചു എന്ന് ചോദിക്കാൻ പറഞ്ഞു. അപ്പോൾ ബൈ സ്റ്റാൻഡർ പറഞ്ഞു അത് കഴിച്ചു. അപ്പച്ചൻ ഉറക്കോ അല്ലെങ്കിൽ ഫോൺ കൊടുക്കാൻ പറഞ്ഞു. ഫോൺ കൊടുത്തപ്പോൾ ചോദിച്ചു എത്തിയോ, ഏത് ട്രെയിൻ കിട്ടി, മഴയുണ്ടോ അവിടെ നിന്ന്. പോരാ നേരത്തെ പറഞ്ഞത് ഇനിയും കാണാമെന്നും പറഞ്ഞ് സന്തോഷത്തോടെയാണ് ഞങ്ങളെ യാത്രയാക്കിയത്. ഇനിയും കാണാമെന്ന് പറഞ്ഞപ്പം മിലം ഞാൻ ഉമ്മയൊക്കെ കൊടുത്തിട്ടാണ് പോകുന്നത്. അപ്പച്ചൻ എൻ്റെ മുഖം തട്ടി മാറ്റുക, നീ ഉമ്മ തരേണ്ടത് ഒന്നും പറഞ്ഞില്ല. എൻ്റെ അടുത്ത് പറഞ്ഞ നിന്നെ നീ എന്ത് ചെയ്തെന്നൊക്കെ അറിയാൻ നിന്നോട് എനിക്കൊരു വഴക്കും ഇല്ലയെന്ന് പറഞ്ഞു. പലരോടും പറഞ്ഞിട്ടുണ്ട് എൻ്റെ കാര്യത്തിൽ ദുഃഖമുണ്ട്, എൻ്റെ വിവാഹമൊക്കെ അപ്പച്ചനെ കണ്ട് നടന്നതാണ്, അതൊന്നും ശരിയായില്ല എന്നൊക്കെ പറഞ്ഞ് അതൊക്കെ പറഞ്ഞിട്ടുള്ള ദുഃഖമുണ്ടെന്ന് പറഞ്ഞു. അപ്പച്ചനും ഉമ്മയും കൊടുത്ത് പോകുന്നൊരു മകളാണ് ഞാൻ. മിലൻ പോകാമെന്ന് പറഞ്ഞപ്പോൾ പോകാമെന്ന് പറഞ്ഞപ്പോൾ ഇനിയും കാണാമെന്ന് അപ്പച്ചനാ പറഞ്ഞത്, ഞങ്ങളായിട്ട് പറഞ്ഞില്ല. മിലൻ പറഞ്ഞു ലാൽസലാം എന്ന് പറഞ്ഞു. തിരിച്ചു ചെന്ന് ഞാനും കൈ പിടിച്ചിട്ട് ഞാൻ പറഞ്ഞു ലാൽസലാം എന്ന് പറഞ്ഞപ്പോൾ ചിരിയായിരുന്നു. ബൈ സ്റ്റാൻഡറും ഭയങ്കര ചിരിയായിരുന്നു. അങ്ങേരോടും ഞങ്ങൾ ലാൽസലാമും ഷേക്കാങ്ങും കൊടുത്തിട്ടാണ് പോകുന്നത്. നല്ലൊരു മനുഷ്യനാണ് നോക്കാൻ നിൽക്കുന്നത്. ഇവിടെ വന്നിട്ട് ഇത് ചോദിച്ചിട്ട് എവിടെ എത്തിയോ മഴയുണ്ടോ എന്ന് ചോദിച്ച ആൾ ഇന്നലെ വിളിച്ചപ്പം, ഈ പോസ്റ്റിൻ്റെ കാര്യമൊന്നും എനിക്കറിയില്ല, ഇന്നലെ വിളിച്ചപ്പോൾ പറയുക ബൈ സ്റ്റാൻഡറിൻ്റെ ജോസിൻ്റെ ഫോൺ എടുത്തു കൊടുക്കാൻ വന്നപ്പോൾ വേണ്ട തരണ്ടെന്ന്. അവിടെ എന്താ നടന്നത്? ആരെയും അപ്പച്ചന് പിരിയേറ്റി കൊടുത്തത്? ഒരു മകളോട് മിണ്ടണ്ട, ഒരു മകള് വരണ്ട, അല്ലെങ്കിൽ മകളുടെ പരിചരണം വേണ്ടാന്ന് വയസ്സായ ഒരാളെ പറഞ്ഞ് പിരിയേറ്റി കൊടുക്കുന്നിടത്തോളം ദുഷ്ടത്തരവും ക്രൂരതയും ഈ പാർട്ടിക്കല്ലാണ്ട് വേറൊരു പാർട്ടിയിലും നടക്കില്ല അല്ലേ. മറുപടിയുടെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. വീണ്ടും മറ്റൊരു അതിഥിയുമായി അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം.